ഹോസ്പിറ്റലിൽ സുപ്രീം കോടതിക്ക് സർക്കാർ അത് ഏറ്റെടുക്കാം, ഏറ്റെടുത്തോളാം എന്ന് തയ്യാറാണെന്ന് നമ്മൾ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ സുപ്രീം കോടതി അതിന് മറുപടി പറയും, സ്കൂൾ നിലനിർത്തണോ കൂട്ടണോ, സർക്കാർ ഈ തയ്യാറാണ് എന്നുള്ള അറിയിപ്പിൻ്റെ വെളിച്ചത്തിൽ സുപ്രീം കോടതി എന്ത് നിലപാടെടുക്കുന്നു എന്നതും ഹൈക്കോടതി ഇപ്പോൾ വിധിച്ചതും രണ്ടും ചേർത്ത് വെച്ചുകൊണ്ട് രണ്ട് കോടതി വിധികൾക്കും വിധേയമായി തുടർ നടപടികൾ സ്വീകരിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. സംശയമില്ല, അത് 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 വിധിക്ക് വിധേയമായി. അത് കാരണം സുപ്രീം കോടതി അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് സുപ്രീം കോടതി എന്ത് പറയുന്നുവോ അതിന് പൂർണ്ണമായിട്ടും വിധേയമായിക്കൊണ്ട് സ്കൂൾ നിലനിർത്താനുള്ള എങ്ങനെ ശ്രമം നടത്തുന്നില്ല. അതിന് സർക്കാരിൻ്റെ ഓപ്ഷൻ സുപ്രീം കോടതി അറിയിച്ചിരിക്കുമ്പോൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്, അക്വിസിഷൻ നടത്തി ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഇപ്പോഴത്തെ നിലയ്ക്ക് മലാപ്പറമ്പിലാണ് ലൈവായിട്ട് ഇഷ്യൂ നിൽക്കുന്നത് എന്നുള്ള മലാപ്പറമ്പാണ് ആദ്യം. അതേപോലെ തന്നെ അത് ഏറ്റെടുക്കാൻ തയ്യാറാണ് മറ്റ് സ്കൂളുകളും. അത് ഇതേപോലെയല്ല, അതിൻ്റേതായ വിധികൾക്ക് കൂടി പിന്നെ വിധേയമായിക്കൊണ്ട് അതും ഇതേപോലെ തുടർന്നുള്ള മറ്റ് സ്കൂളുകളുടെ കാര്യം പിന്നീട് നമുക്ക് അറിയണം. ഇല്ല, പ്രശ്നങ്ങളുണ്ടാവും സ്വാഭാവികം. പക്ഷേ അതെ, ആ അപേക്ഷ നൽകുന്നത് പലപ്പോഴും നിലവിലുള്ള നിയമത്തിലെ പല പഴുതുകളും ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ അത് 1000 സ്കൂളുകളുണ്ടെങ്കിൽ 1000 സ്കൂളുകളും എന്താണ് അപേക്ഷിച്ചിട്ടുള്ളത്, എന്തുകൊണ്ടാണ് അവർ കൂട്ടുന്നത്, പല കാരണങ്ങളെ കൊണ്ടാണ് പലരും കൂട്ടുന്നത്. അപ്പോൾ അത് കൃത്യമായി പഠിച്ചും അവർ അപേക്ഷിച്ചിരിക്കുന്നത് ഏത് പഴുതുപയോഗിച്ചാണ് എന്നും പഠിച്ചും അതത് സ്കൂളിന് കൃത്യമായിട്ട് വേറെ വേറെ നിലപാടെടുക്കേണ്ടി വരും. എങ്ങനെയായാലും ഇത്രയും പണം ചെലവ് ചെയ്യുന്നത് എല്ലാ സ്കൂളുകളും ഏറ്റെടുക്കുക എന്നുള്ള സർക്കാരിൻ്റെ സമീപനം ഉണ്ടാവില്ല. പക്ഷേ വളരെ പെട്ടെന്നുള്ള ഇത് പൊതുവിദ്യാഭ്യാസം നിലനിർത്താൻ ഇതേ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് ഈ നിലപാടെടുത്തിട്ടുള്ളത്. മറ്റ് സ്കൂളുകൾക്ക് തുടങ്ങിക്കഴിഞ്ഞ് സർക്കാർ എന്ത് നിലപാടെടുക്കണം, KER പരിഷ്കരണമാണെങ്കിൽ KER പരിഷ്കരണം, ഓഡിയൻസ് ആണെങ്കിൽ ഓഡിയൻസ്, അതാത് സ്കൂളുകളുടെ നിലനിർത്താനുള്ള ശ്രമം നടത്തി ഏതാണ് എടുക്കേണ്ട നിലപാട് എന്ന് വ്യക്തമായാൽ ആ നിലപാടെടുത്തുകൊണ്ട് മറ്റ് സ്കൂളുകളെ നിലനിർത്താനുള്ള ശ്രമം ഭാവിയിൽ നടത്തും. സർക്കാർ PTA കൊടുത്തിട്ടുണ്ടാവാം, എനിക്കറിയില്ല. സർക്കാരാണ് സർക്കാരാണല്ലോ ഏറ്റെടുക്കാൻ തയ്യാറാണ്. സർക്കാരപ്പോൾ സുപ്രീം കോടതി കൂട്ടാൻ പറഞ്ഞ സർക്കാർ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നറിയിച്ചത്, ഏറ്റെടുക്കും എന്ന് പറയുന്നില്ല, ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നറിയിച്ചിരിക്കുന്നു. സുപ്രീം കോടതി മറുപടി പറയട്ടെ, ഹൈക്കോടതി മറുപടി പറയട്ടെ, ബഹുമാനപ്പെട്ട രണ്ട് കോടതികളുടെയും വിധി മാനിച്ച് തുടർന്നിറങ്ങും. സ്വാഭാവികല്ലേ, പറഞ്ഞോട്ടെ, അത് അവരുടെ അവകാശമല്ലേ. എല്ലാവരുടെ അവകാശങ്ങൾ സാധിക്കാൻ ജനാധിപത്യ രാജ്യത്തെ അവകാശമില്ല, അവർ കൊണ്ട് ചെയ്യട്ടെ. കോടതി എന്ത് പറയണമെന്നനുസരിച്ച് കോടതിയുടെ തീരുമാനത്തിനനുസരിച്ച് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിലപാടെടുക്കും. ആത്യന്തിക നിലപാട് പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുന്നത്. അതൊന്നും പരിശോധിച്ചിട്ടില്ല. ഇപ്പോൾ ഇപ്പോഴത്തെ നിലയ്ക്ക് വിധി വരട്ടെ, സുപ്രീം കോടതിയുടെയും ഇപ്പോൾ ഹൈക്കോടതി വിധി ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടുള്ളൂ, അതുകൂടി കണക്കാക്കും എന്താണ് എന്ത് ഇപ്പോഴത്തെ നിലയ്ക്ക് എന്ത് നിലപാടെടുക്കും എന്നുള്ളത് ഇപ്പോൾ നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അത് കഴിയില്ലെങ്കിലല്ലേ മറ്റൊരു തരത്തിൽ സെറ്റിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിക്കണ്ടു, അത് അപ്പം ആലോചിക്കാം. അല്ല, പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ അവസാന വഴി പണയുള്ളൂ എന്ന് വെച്ചാൽ അത് ചിലവാക്കും സർക്കാർ. അവസാന വഴി അത് ഈ സ്കൂളിന് ഇപ്പോൾ അവസാന വഴിയുള്ളൂ. മറ്റും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പച്ചവെള്ളം പോലെ വ്യക്തമാണ്. വളരെ സങ്കീർണമായൊരവസ്ഥയിൽ ഈ 4 സ്കൂളും ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ എത്തി എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം. ആ സങ്കീർണമായ അവസ്ഥയിൽ പോലും എന്ത് പഴുതുകൾ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുണ്ട് എന്ന് പരിശോധിക്കാനാണ് ഞാൻ പലതവണ ഞാൻ പറഞ്ഞത്, പഠനം നടക്കുകയാണ്, പഠനം നടക്കുകയാണ്. അല്ലാതെ വിശാലമായൊരു ക്യാൻവസിലാണെങ്കിൽ നേരത്തെ ആരോടും ആലോചിക്കേണ്ട നമുക്ക് തീരുമാനമെടുക്കും. വളരെ സങ്കീർണമായ വളരെ ചെറിയൊരു സ്പേസേ ഉള്ളൂ ഇടപെടാൻ എന്നുള്ളതുകൊണ്ട് ആ സ്പേസിൽ ഇടപെടാൻ നിയമപരമായിട്ടുള്ള എങ്ങനെ കഴിയുമെന്നുള്ള പഠനമാണ് നടത്തിയിരുന്നത്. അത് അതിൻ്റെ അർത്ഥം ഇതേപോലെ എല്ലാ സ്കൂളും ഇങ്ങനെ ഏറ്റെടുക്കുന്നു എന്നുള്ളതല്ല. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിയമം പരിഷ്കരിക്കണമെങ്കിൽ പരിഷ്കരണം, പുതിയ നിയമം കൊണ്ടുവരും, പുതിയ നിയമം, ഓർഡിനൻസ് കൊണ്ടുവരും, ദാറ്റ് ഡിപ്പെൻഡ്സ്.
ഓരോ സ്കൂളിനനുസരിച്ച് ഇതനുസരിച്ച് അതിൻ്റെ ശ്രമം വളരെ വിദഗ്ധമായിട്ടുള്ള പഠനം നടന്നു തുടങ്ങി. സർക്കാർ പുതിയ നിലപാടിലേക്ക് എത്തും. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ നിങ്ങൾ ചോദിച്ചു എന്നുള്ളതുകൊണ്ടാണ് മറ്റ് ഈ കെ ആർ ബഹിഷ്കരണത്തിൻ്റെ കാര്യമെല്ലാം പറഞ്ഞത്. സ്കൂള് വളർത്താൻ, സ്കൂളിലെത്താൻ, സ്കൂളിലെ അക്കാദമിക് കണ്ടൻറ്റും പി ടി എ ജനങ്ങൾ തമ്മിലുള്ള ബന്ധവും ജനകീയ ഇടപെടലും തദ്ദേശ സ്വയംഭര സ്ഥാപനങ്ങളിലും ഇതെല്ലാം ചെയ്താൽ കുട്ടികൾ കൂടുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. അനുഭവസ്ഥനാണ്. എൻ്റെ മണ്ഡലത്തിലെ കോടാലി സ്കൂൾ, ഇന്നലെ ഞാൻ പോയ അട്ടക്കുളങ്ങര സ്കൂൾ, 40 കുട്ടികൾ മാത്രം ഉണ്ടായിരുന്ന അട്ടക്കുളങ്ങര സ്കൂളിൽ ജനകീയ ഇടപെടൽ നടത്തി 200 കുട്ടികളാണ്. കോടാലി സ്കൂളിൽ അണെക്കണോമിക്കാണ് അങ്ങനെ വരുന്നു എന്ന് പറഞ്ഞൊരു സ്കൂൾ ഇന്ന് ഫെബ്രുവരി മാസത്തിൽ 1 ക്ലാസ്സിലേക്കുള്ള പ്രവേശനം ക്ലോസ് ചെയ്യാണ്. സ്ഥലമില്ലാത്തതുകൊണ്ട് ക്ലോസ് ചെയ്യാൻ പാടില്ല, പക്ഷേ സ്ഥലമില്ല അവിടെ, അതുകൊണ്ട് ക്ലോസ് ചെയ്യും. അപ്പോൾ ജനകീയമായി ഇടപെട്ടാൽ അതിൻ്റെ ആകർഷണീയത, ആകർഷണീയ മീൻസ് ഇൻഫ്രാസ്ട്രക്ചർ ആകർഷണീയത അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അക്കാദമിക് ആകർഷണീയത വളർത്തിക്കഴിഞ്ഞാൽ അച്ഛനമ്മമാരെ ഏറ്റവും അക്കാദമിക് എക്സലൻ്റ് ഉള്ള സ്ഥലത്തേ കുട്ടികൾ വിടുള്ളൂ. അയാൾ കാണാൻ ഭംഗിയുള്ള സ്കൂളിൽ വിടുന്നതൊക്കെ വളരെ അപൂർവമാണ്. അക്കാദമിക് എക്സലൻസ് എവിടെയുണ്ടോ അവിടേക്ക് കുട്ടികളെ വിടുക എന്നുള്ളതാണ് മറ്റേ മാതാപിതാക്കളുടെ ഒരു മറ്റേ ടെൻഡൻസി. സ്വാഭാവികമാണ്, എല്ലാവർക്കും അവരെ ആരെയും കുറ്റം പറഞ്ഞു, എവിടെയാണോ നല്ലത് അവിടേക്ക് പ്രതീക്ഷ ഏറ്റവും കൂടുതൽ മക്കളാണ് അവിടെ കൂടും. ആ പ്രതീക്ഷ നമ്മുടെ സ്കൂളിലുണ്ടാക്കിയാൽ മതി, കുട്ടികൾ അങ്ങോട്ട് വന്നോളൂ. കുട്ടികളുണ്ടല്ലോ, അതുകൊണ്ടല്ലേ മറ്റു സ്കൂളിലേക്ക് പോകുന്നത്. അല്ല, കൂട്ടാന്ന് അതൊരു പൊതു പ്രശ്നമല്ലേ, ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല. നമ്മൾ ആശുപത്രി അങ്ങനത്തെ പൊതു സ്ഥാപനങ്ങളിൽ, പൊതു ആശുപത്രി നമ്മൾ നേരെയാക്കാൻ സമരം ചെയ്യണം, എല്ലാവരും പൊതു ആശുപത്രി ചികിത്സയ്ക്ക് പോയിക്കോളാം എന്നല്ലേ. ഇതൊരു പബ്ലിക് കോസ് അല്ല, ഒരു കോമൺ കോസിന് വേണ്ടി എല്ലാവരും നിൽക്കുകയാണ്. അതിലെല്ലാവരും ആ ഇഷ്യൂവിൽ തന്നെ ബന്ധപ്പെടണം എന്നുള്ളത് അതൊരു അൺസയൻറ്റിഫിക്കാണ്. ചിലർക്ക് അങ്ങനെ വന്നിട്ടുണ്ടാവാം, പക്ഷെ കോമൺ കോസ് അങ്ങനെ സമരത്തിൽ നമ്മൾ വലിയൊരു സമരത്തിൽ പങ്കെടുക്കുമ്പോൾ ആ സമരത്തിന് കോമൺ കോസ് നോക്കിയിട്ടാണ് നമ്മളതിൽ പങ്കെടുക്കുക. അതിലൊന്ന് രണ്ടാൾ അതിന് വ്യത്യസ്തമായിട്ടൊക്കെ ചിലപ്പോൾ ജീവിക്കുന്നുണ്ടാവാം. അത് കോമൺ കോസിൻ്റെ തിയറിയാണ്.